അങ്ങോട്ട് നോക്കാം. ഇതേതാ സ്ഥലം? ശ്രീനഗർ. ശ്രീനഗറിൽ ഇപ്പം നമ്മൾ കുറെ ഹൗസ് ബോട്ടെല്ലാം ഏരിയയിലാണ് എത്തിയിരിക്കുന്നത്. ഇതാ അടുത്ത ടൂറിസ്റ്റ് പ്ലേസ് പേൽഗാം എന്ന് വന്നിട്ട് ഏകദേശം 1.5 മണിക്കൂർ. പേൽഗാമിന്ന് ശ്രീനഗറിലേക്ക് 1.5 മണിക്കൂർ എടുക്കുന്നുണ്ട് അല്ലേ? ആ 2 മണിക്കൂറായി അല്ലേ? ആ ആ നമ്മ ഇപ്പം ഹൗസ് ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. हाँ रेसिंग ഓണം हाँ कल है वो kayaking championship in Idki. हाँ ओके इधर हाँ हाँ आपका नाम? मेरा नाम है रफीक भाई केरला में बहुत अच्छा खेलता है। हाँ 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 अभी आपको इंटरव्यू देगा जब हम शिकारा में जाएगा, आपको केरला के बारे में डिसीजन में ही देगा। നമ്മ ഇപ്പം ഇതെന്ത് സാധാ എന്ത് ബോട്ടാണ്? ये बोट कौन सी है? നമ്മിപ്പോ ഷിക്കാര ബോട്ട്. ഓക്കെ നമ്മിപ്പോ ഷിക്കാര ബോട്ടിൽ കയറിയിരിക്കാണ്. ഇതിൽ കയറിയിട്ട് കുറച്ച് ചുറ്റിയിട്ടാണ് നമ്മള് ഇവിടത്തേക്ക് പോകുന്നത്. ഇവര് കേരളത്തിൽ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിനെല്ലാം വന്ന ആളാണ്. നീ ഇപ്പുറത്തേക്ക് ഇരിക്കും. വാ ഓക്കെ കുറച്ചും കൂടെ ബാക്കിലോട്ടാവാറുണ്ട് നമ്മ പോയിക്കൊണ്ടിരിക്കുന്നു ഷിക്കാര ബോട്ടിൽ. നല്ല രസമുണ്ടല്ലേ കാണാൻ? നല്ല രസമുണ്ട്. ലോഡ് ചെയ്യാൻ വേണ്ടിട്ടാണ് ഇവര് കൊണ്ടിരിക്കുന്നത്. നീ എല്ലാം ലോഡായ ഒന്ന് നോക്കിയാ ബാക്കിൽ ബോട്ട് തുഴഞ്ഞുകൊണ്ടിരിക്കുന്നു. तो ये आप बताओगे कौन कौन सा ये बोट हाउस में क्या क्या है? बोट हाउस है ना वो। हाँ तो ये इसमें से कौन सा लेना है वो हमको थोड़ी पता होगा। अच्छा चॉइस बता ना, अभी वो गए ना शिकारा वो। हाँ हाँ चिरकिना फिर यहाँ से साइड सीन जाते हैं शिकारा का। हाँ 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 राइड यहाँ से जाते हैं साइड सीन देखते हैं। हाँ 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 न्यू ऑस्ट्रेलिया न्यू सिडनी एलपी में बोट घूमता है। हाँ आलपी में बोट है घूमता है मूविंग. हाँ हाँ बट हियर इज नॉट मूविंग। हाँ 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 स्टिल ഷിക്കാര ബോട്ട്. ഈ ചേട്ടൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അയാള് നമ്മളെ ഇടുക്കിയിലൊക്കെ കയാക്കിങ്ങിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? അങ്ങനല്ലേ പറഞ്ഞത് കുറച്ചു മുമ്പേ? കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ തുഴഞ്ഞു പോകുന്ന ഒരു ബോട്ടാണ്. आपका नाम क्या है सर? मंसूर भाई. ओके गोल्डन लेक दाल. हाँ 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 അവര് അതിൽ കയറി വരുന്നുണ്ട്. ഇനി നന്ദിത പിടിക്കുന്നതായിരിക്കും ക്യാമറ കുറച്ചു നേരം അല്ലേ? ഇങ്ങോട്ട് നമ്മളെല്ലാം കാണട്ടെ. അതില് കേസില്ല വെള്ളത്തിലിട്ടാൽ. ഓക്കെ നമ്മളിങ്ങനെ ശിക്കാരി ബോട്ടിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് അങ്ങോട്ടെല്ലാം കാണിച്ചു. ഇതൊന്നും ധീരെ കറിയാ. ബായ്. എങ്ങനെയുണ്ട് ബോട്ടിന്റെ പേരറിയാം നിങ്ങക്ക്? നിങ്ങൾ ബോട്ട് ഓടിക്കുന്നത് കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് വന്ന ആളാണ് ഇടുക്കിയില്. ആഹാ നീ ഹിന്ദി പറഞ്ഞാൽ നീ ട്രാൻസ്ലേഷൻ അല്ല നീ വന്നാലും മതി. നമ്മ എല്ലാരും ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിട്ട് മാത്രം വന്നവരാണ്.
We have we need for how many percent? 6%. एक दो तीन चार पाँच छः बस इतना ही। सात एक और 7 8 हाँ आठ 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 नंबर ऑफ पर्सन 8। चार रूम चार हाँ एक बात देखिए कितना है हाँ നമ്മളെ ओके आएगा हाँ आपका नाम मेरा नाम है मोहम्मद सुल्तान। मोहम्मद सुल्तान। हाँ मेरे बेटे का है नाम हिलाल। हाँ हिलाल उसको उसी का वो सब आपका कुछ करता- हाउस बोट है। हाँ हमारा हाउस बोट। हाँ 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 हम नौकर नहीं रखता हूँ। അപ്പോ നമ്മ ഹൗസ് ബോട്ട് ഫിക്സ് ചെയ്തു. ഹൗസ് ബോട്ട് ഇതാണ് ഹൗസ് ബോട്ട്. വലിയ ഹൗസ് ബോട്ടാണ് ഒന്ന് ഫിക്സ് ചെയ്തത്. 4 റൂമിൻ്റെ ഹൗസ് ബോട്ടിന് ഏകദേശം 4 ആൾക്കാർക്ക് 15,000 രൂപ അല്ലേ? 15,000 രൂപ അല്ലേ? ആ അങ്ങനെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കുറച്ച് വെളിച്ചത്തോട്ട് നിന്നോ, ആടെ ലൈറ്റ് ഇല്ല. കശ്മീരി ചിക്കനും നല്ല പ്ലെയിൻ റൈസും. പ്ലെയിൻ റൈസും ആണ് കഴിക്കാൻ തോന്നുന്നത്. റൈസ് ആര്യൻ എന്നാ കഴിക്കാൻ തോന്നുന്നത്? എനിക്ക് വിശക്കുന്ന എന്തെങ്കിലും താ. നന്ദിത എന്നാ കഴിക്കുന്നത്? ആ പോവാൻ. എനിക്ക് ഇങ്ങനത്തെ ട്രാൻസ്ലേറ്ററിലെല്ലാം ജോബ് ചെയ്യാൻ പറ്റും. എനിക്ക് ഇങ്ങനെ തോന്നുന്നുണ്ട്. ബോട്ട് കയറണടാ. നല്ല പറ്റുമല്ലേ അതെ ഈ ബോട്ട് കയറണം. അങ്ങനെ തടാകത്തിന്റെ ഗോൾഡൻ തടാകത്തിന്റെ കരയിലൂടെ നമ്മ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ ഹൗസ് ബോട്ട് ഉണ്ട്. ഈ ഷിക്കാരി ബോട്ട് നിരന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? വെയിലാ? വെയിലൊന്നും പ്രശ്നമില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ ഈ തടാകത്തിന്റെ കരയിലൂടെ സഞ്ചരിക്കുമ്പോ എന്ത് വെയില്. ഓക്കെ ഇവരെല്ലാരും നടന്നു വരുന്നുണ്ട്. ത്തിന്റെ പേരറിയാ? डल लेक ഡൽ ലേക്ക്. ഡൽ ലേക്ക് കാശ്മീരിലെ പ്രശസ്തമായ ഡൽ ലേക്ക് ആണിത്. ആ ഡിസംബർ ആകുമ്പോൾ മൊത്തം ഐസാവും. മൊത്തം ഐസാവും. അത് ശരി. ഇത് ഈ ബോട്ടിന്റെ പേരറിയില്ലേ? ഷിക്കാർ. ആ ഷിക്കാര. ആ ഓക്കെ. റൗണ്ട് അടിച്ചാലോ? Place to stop 1.5 hour. That is right. And you have to pay 2,200. Full sightseeing. ऑल टुगेदर एक ही इसमें ऑल जाता है क्या? सब जाता है? HB പെൻസി എന്ന് പറഞ്ഞ HB പെൻസി എന്ന് പറഞ്ഞ ഹൗസ് ബോട്ടിലുള്ളത്. നിങ്ങൾ കാശ്മീർ വരുന്ന ആർക്ക് വേണമെങ്കിലും HB പെൻസി എന്ന് പറഞ്ഞ നമ്മളെ ഈ ഇക്കേറെ കടയിൽ വന്ന ഈ ബോട്ടിൽ വന്നാൽ മതി. എല്ലാവിധ സൗകര്യവും കിട്ടും. വില കുറച്ചിട്ടും കിട്ടും. കറക്റ്റ് എമൗണ്ട് മാത്രമേ എടുക്കുള്ളൂ. നല്ലൊരു മനുഷ്യനാണ്. അച്ഛ ആത്മീയ. അദ്ദേഹത്തിന് ഈ ബോട്ടിനെ കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെ പറയുന്നത്. आप बोलो आपका बोट के लिए. हमारा बोट अच्छा है। हाँ और खाना भी अगर खाना खाएगा अच्छा है। अपना फैमिली बनाते हैं बिल्कुल फ्रेश। हाँ अच्छा लगेगा। और बोट का नाम है पेंजी। हम देखभाल करते हैं बिल्कुल अच्छा तरीके से। हाँ कोई चिंता नहीं। कश्मीर आ जाओ। हाँ। बिल्कुल जन्नत है हाउस बोट। जन्नत है हाउस। हाँ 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 ഇവരെ ഹൗസ് ബോട്ട് നല്ല ഹൗസ് ബോട്ടാണ്. നല്ല ഒരു ഹോസ്പിറ്റാലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇവർ. നല്ലൊരു ആൾക്കാരോട് ഒരു നല്ല നമ്മളെ നാട്ടിൽ തന്നെ ഇല്ലവരെ കാണുന്ന പോലെയാണ് നമുക്ക് ഇവരെ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അത്രയും നല്ലൊരു മനുഷ്യനാണ്. നിങ്ങളുടെ മകൻ ആപ്കാ ബच्चा मैनेज करते हैं? मैनेज करते हैं। हाँ हाँ हिलाल करता है मैनेज। हाँ बस और हाँ। कोई नहीं करता। वही बिल्कुल काम करता है हाउस बोट में। हाँ हाँ बिल्कुल। हाँ हाँ आपका घर भी हमारा घर भी इधर ही है। खाना बनता है सब कुछ बनता है। हाँ सब वो भी देखभाल करता है।
ഇതല്ലേ ഹൗസ് ബോട്ടിന്റെ ഓണറിയുടെ ഞാൻ ഓണർ എന്നല്ല, ഇന്നൊരു ദിവസത്തേക്ക് ഇവിടെ ഇത്ര വലിയ ഹൗസ് ബോട്ടിന്റെ ഓണർ ഇതാ ഇവിടെ. നൈസ്. जगह सच में हॉन्टेड प्लेस लग रही है. Bye. ഉള്ളിൽ പോ. ഹൗസ് ബോട്ടിന്റെ ഓണർ. ഓണറല്ല, ഒരു ദിവസത്തേക്ക് താമസത്തിന് വന്നതാണ് കേട്ടാ. നമ്മ ഷിക്കാരി ബോട്ടിലൊക്കെ ഒന്ന് യാത്ര ചെയ്യാന്ന് വിചാരിച്ചു. ഈവനിങ് നമ്മ റൈഡിന് പോകുന്നുണ്ടല്ലേ ഷിക്കാരി ബോട്ടിൽ. അതെ അതെ അതെ. ഇങ്ങനെയല്ല എൻജോയ് ചെയ്യാൻ പറ്റില്ല. ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജോയ്മെന്റ്. ട്രാവൽ ചെയ്യുക, എൻജോയ് ചെയ്യുക, ആസ്വദിക്കുക. എല്ലാം തന്നെയല്ലേ. ഞാൻ ഹായ്. എന്താ ഇവിടെ വെറുതെ ഇരിക്കുന്നതാ? കാറ്റ് കൊള്ളാനിരുന്നതാ? എന്തായാലും ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും കാശ്മീർ കാണണം കേട്ടോ. കാണണല്ലേ? സൂപ്പർ. ആ ഇതാണ് എന്നാ പേര് കാണിക്കറ? ജിൻഷ. ജിൻഷ ഇവിടെ പേരാ? അത് ശരി. അത് നമ്മ ഇത് എപ്പോ പോയിട്ട് കാര്യമില്ല. ഇതാ ഒരുപാട് ആൾക്കാർ ടൂറിന് ഷിക്കാരി ബോട്ടിൽ ഇതാ ട്രാവലിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ട്രാവൽ ചെയ്യേണ്ട ടൈമാണ്. നമ്മളെ ബോട്ട് വരാൻ വേണ്ടിട്ട് കാത്തിക്കുന്നു. ഇവിടെ ഒരു ഹൗസ് ബോട്ട്, ഇവിടെ നമ്മളെ ഹൗസ് ബോട്ട്. നമ്മളെ ഹൗസ് ബോട്ടിന്റെ ഫ്രണ്ട് സൈഡിലേക്കൊന്നും പോയിട്ടില്ല അല്ലേ നമ്മ? ഓ, ഫ്രണ്ട് സൈഡിൽ പോയിട്ടില്ലടാ. അതെയാ, നിങ്ങൾ വാങ്ങിയ ബോട്ടാ? അത് ശരി, അത് ശരി. ഒരു ദിവസത്തേക്ക് ഫുൾ വാങ്ങി. എങ്ങനെയുണ്ട്? എന്റർടൈൻമെന്റ് ഉണ്ടാ? ഫുൾ. ചായ ഒന്ന് വേഗം കുടിക്കാം. നമ്മളെ ഹൗസ് ബോട്ടിന്റെ ഫ്രണ്ട് സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. വാതിൽ തുറക്കണം. ഫ്രണ്ട് സൈഡിലേക്ക് പോവുകയാണ്. ഈ ഹൗസ് ബോട്ട് നമ്മൾ ഇന്നത്തേക്ക് എടുത്തിരിക്കുന്നത്. ഹൗസ് ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. കുറെ ആൾക്കാരുണ്ട്. ഇവരെല്ലാരും ടൂറിന് വന്നത്. ഇവരിടുന്ന് ചായ കുടിക്കാനിരിക്കുന്നുണ്ട്. ആര്യൻ, ഹലോ, ചായ റെഡിയായ? ഇതിന്റെ ഡക്കിലേക്ക് വന്ന് നോക്ക്. ഇതിന്റെ ഇപ്പുറത്തെ സൈഡിൽ നല്ല സ്ഥലമുണ്ട്. ആ അതന്നെ, ഇതിന്റെ ഉള്ളിൽ ഇരുന്ന് കുടിക്കായിരുന്നു നമുക്ക്. ആ നല്ല സൗകര്യമാണ് ഇതിന്റെ ഉള്ളിൽ. അത് ശരി. ആ ഇത് ഇവര് നമ്മളെ ഹൗസ് ബോട്ടിന്റെ ഓണർ. ആ നമ്മളെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള സാധനം എടുക്കാൻ പോയതാണ്. ഇത് നമ്മളെ ഹൗസ് ബോട്ടിന്റെ ഓണറാണ്. ഇയാളെ മോനും ഇവരും കൂടിയിട്ടാണ് ഇത് നടത്തുന്നത്. മുമ്പേ പരിചയപ്പെട്ടിനല്ലോ.
ഇവര് നമുക്ക് ഉണ്ടാക്കേണ്ട ഭക്ഷണത്തിന്റെ സാധനം മേടിക്കാൻ പോയത്. അതെ, ചായപ്പൊടി വാങ്ങാൻ പോയോ? നേരെ ചായ പറഞ്ഞിട്ട് അല്ല, ചായപ്പൊടിക്കല്ല, നമ്മളെ രാത്രിക്കത്തെ ഭക്ഷണത്തിന്റെ. ഒറ്റക്ക് തൊഴിഞ്ഞു പോയതാ? ആ, ഒറ്റക്ക് തൊഴിഞ്ഞിപ്പം വന്നത്. ആ, ഓ മുണ്ടക്കോയി. ഓക്കെ, ഇതിവരെ എന്നാന്നറിയില്ല, ഇത് വാട്ടർ ഹീറ്റിംഗ് സംവിധാനമാണ്. ഇതിന്റെ ഹൗസ് ബോട്ടിന്റെ ഓണറാണ്. എങ്ങനെയുണ്ട് ചായ? ഈ കാശ്മീരത്തെ ചായക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ചായയുടെ പല സ്ഥലത്തും കുടിച്ചിട്ടുണ്ട്, പക്ഷെ ഇവരെ തന്നെ വീട്ടിൽ നിന്ന് ഇതിന്റെ പിറകിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന ചായ. മോതിരം വാങ്ങിക്കുന്നുണ്ട്. മോതിരം വാങ്ങിക്കാൻ വന്നതാ. ഓ, ചായ നല്ല ഇത് ഇതിന്റെ സ്മെല്ലും നല്ലതാണ്. ബിസ്ക്കറ്റ് പോലത്തെ ചായ. ऐसे मेरे ड्रेस मटेरियल से ഷിക്കാരയില് ഒരു റൈഡിന് പോന്നെയാന്നല്ലേ? കൊറേ സമയം ഉണ്ടാ റൈഡ്? 40 മിനിറ്റ്. 40 മിനിറ്റ് നമ്മൾ ഈ ഗോൾഡൻ ലേക്കിലെ കൂടെ നടന്നു പോകും. അതിന് വേറൊരു പേരുണ്ടല്ലോ, ദൽ ലേക്ക്. ഇത് സാധാരണ മറ്റുള്ള സമയത്തെല്ലാം ഫുള്ള് ഇതായിരിക്കും അല്ലേ, ഐസായി കിടക്കുന്ന സ്ഥലമാണല്ലേ ഇതെല്ലാം? ഡിസംബർ ജനുവരിയിൽ ശരിക്കും വരണം അല്ലേ? ആ സമയത്ത് വരണം. ബൈ ബൈ. ഫോട്ടോല്ല, വീഡിയോ തന്നെ എടുക്കുന്നുണ്ട്. നമുക്ക് താല്പര്യം ഫോട്ടോ ആണ്, വീഡിയോ അല്ല. പോയിട്ടില്ല. അത് ശരി, എന്നാ മുറുക്ക വെക്കേണ്ടി വരും അല്ലേ? ഓ, ഇതാ നമ്മ വരേണ്ട സമയം തന്നെ, സൂര്യാസ്തമയം. അത് പിടിക്കാൻ പാടില്ല. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കൊല്ലം ടു ആലപ്പുഴ. നമ്മളിങ്ങനെ ഷിക്കാരി ബോട്ടിൽ ഒരു ട്രാവലിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇതും ഷിക്കാരി ബോട്ടാണ്. നിന്റേത് മാത്രല്ല നമ്മളതും കൂടിയാണ്. നമ്മളിപ്പോ ഷിക്കാരി ബോട്ടില് എന്നാണ് ഗോൾഡൻ ലേക്ക്, ദൽ ലേക്കിലെ കൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വേറൊരു ബോട്ട് വന്നിട്ടുണ്ട് മാലയൊക്കെ വെക്കാൻ വേണ്ടിട്ട്. എന്ത് രസാന്നറിയ ഇതിലെ കൂടെ ട്രാവൽ ചെയ്യാൻ. നമ്മ സൂര്യാസ്തമയെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവര് ഈ മാല വള ഇതൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടി കച്ചവടം അതിന്റെ അടുത്ത് നടക്കുന്നത് അല്ലേ? അതിൽ ഒരു രസമാണ് അല്ലേ? ഫ്രൂട്ട്സും എല്ലാം സെയിൽ നടക്കുന്നത് നല്ല രസമാണ്. ഇതിന്റെ ആ കുന്നിന്റെ താഴ്വരയിലാണ് ഈ ലേക്ക് കിടക്കുന്നത് അല്ലേ? അതെല്ലാം ഹൗസ് ബോട്ട് തന്നെ അല്ലേ? എല്ലാം ടോട്ടൽ സബ് വേറൊരു ബോട്ട് വന്നിട്ടുണ്ട്. ആ, മലയാളമാണ്. വേണ്ട, ആ പരമസുഖം അത് വേണ്ട. नहीं चाहिए, टाइम नहीं, नोट कोई बात नहीं. हम ये पसंद करते मलयाली
ओ गोल्डन लेक। हाँ हाँ हाँ। यहाँ पे एक सीरियल बना था जिसका नाम था गुलशन गुलफाम। गुलशन गुलफाम सीरियल का नाम। हाँ हाँ हाँ। वो हाउस बोट पे गुलफाम हाउस बोट। हाँ गुलफाम। There is married someone. There is big party tonight. हाँ हाँ हाँ। Yeah, we are going all together there. Okay? Okay. All right. Always all. All right. Okay. ഏതാണ്? ഫ്ലോട്ടിംഗ് പോസ്റ്റ് ഓഫീസ് അല്ലേ? ഇതല്ലേ ആളെ സേഫാണ്. നിങ്ങൾ മൂന്നാളെ നീന്ത അറിയുന്നവരാണ്. ഇവിടെ ഞാൻ വേണം ഇന്ന് എല്ലാത്തിനും പറക്കാനല്ലേ? ഒരാൾക്കറിയില്ല. അച്ഛനും അറിയില്ലേ? ഓനെയും നോക്കണം. എനിക്ക് നീന്തറിയില്ല. എത്ര രസം. ഞാനൊന്നും അടിയിൽ കേട്ടാ. കുലുക്കി കുലുക്കി ഇതാക്കിയ കറേ. ഹൗ എന്ത് ബ്യൂട്ടിഫുൾ ആണ്. ഓക്കെ അങ്ങനല്ല എടുക്കേ, നിങ്ങൾക്ക് ഫോട്ടോ എടുക്കും. ഹായ്. बाय बाय. आपका नाम? हिलाल. ओके. ഓ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഗോൾഡൻ ലേക്ക് ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കുന്നിൻ്റെ മുകളിൽ നിന്നും ഈ കുന്നിൻ്റെ താഴ്വരയിൽ റൗണ്ടിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ കാണാം. ഹായ്. ഇരുട്ടായി, സമയം ഇരുട്ടായി. ഹായ്. ആ ആ ഇയാൾക്കുണ്ടല്ലോ ഇവനൊക്കെ नहीं चाहिए. Kahwa, chai, coffee. आपका नाम? Javed bhai. जावेद भाई. थैंक यू बाय. Thank you sir. Welcome to Kashmir. थैंक यू थैंक यू. 50 rupees. Random is no? No. Random. Yes, please. ओ बहुत सुंदर है काश्मीर. ബ്യൂട്ടിഫുൾ. ആ മലകൾക്കിടയില്ല ആ ഒരു ലേക്കിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ മുമ്പ് തന്നെ ഇരിക്കണം അല്ലേ? ഓ വിരലിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് വരുന്നതാണ്. എവിടെ എത്തി? നെഹ്റു പാർക്കിലല്ലേ? പാർക്കിലെത്തി. ആ ഹാ. ഇവിടെ ഒരു 15 മിനിറ്റ് സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് ബോട്ടിലേക്ക് തന്നെ പോകണം. നമ്മളെ ഹൗസ് ബോട്ടിലേക്ക് പോകും അല്ലേ? എന്നിട്ട് ഇപ്പം നമ്മൾ നെഹ്റു പാർക്കിലാണ് എത്തിയത്. നെഹ്റു പാർക്കിലെത്തിയിട്ട് കുറച്ച് ഫോട്ടോ എടുക്കാന്നെല്ലാം വിചാരിച്ച് ഇതാ നമ്മളെ ഫോട്ടോഗ്രാഫർ. ആ ഓക്കെ. എല്ലാവരോടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനെല്ലാം പറഞ്ഞു നിങ്ങളെ വകയിൽ. ഷെയർ ചെയ്യാൻ.
ഇവർ പറഞ്ഞാ പിന്നെ ആരും കേൾക്കാതിരിക്കാൻ ചാൻസ് ഇല്ല. इधर देखो रेडी ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ് എത്തിയിരിക്കുന്നത്. ഇതിൽ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ ഇല്ലവര് എന്താ രസം. Your mother and wife made prepared very good food, very nice. ദം ആലു അല്ലേ? ഇപ്പൊ ദം ആലു നമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോയത്. ദം ആലു, വാട്ട് എ ടേസ്റ്റ്. ഓ, കാശ്മീർ കാശ്മീർ. വാവ്. ബാക്കിൽ കൂടെ ഫോട്ടോ കാണാം. വാവ്. അത് നീക്കി കൊടുത്തിട്ട് പിന്നെ ഫുഡ് നല്ലതാണോ? സംസം